നമ്മളെല്ലാവരും അന്താക്ഷരി കളിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ അന്താക്ഷരിയുടെ ഒരു മുൻഗാമിയായിട്ട് പണ്ട് മുതലേ നമ്മുടെ സമുദായത്തിൽ കളിച്ചിരുന്ന ഒരു ഫോം ഓഫ് റെസിറ്റേഷനാണ് അക്ഷരശ്ലോകം. അപ്പോൾ ഈ അന്താക്ഷരി പോലെയല്ല, കുറച്ചും കൂടി ടെക്നിക്കലാണ്, കുറച്ചും കൂടി നിയമങ്ങളുണ്ട് അക്ഷരശ്ലോകത്തിൽ. പിന്നെ ഇതിൻ്റെ സ്കിൽ എന്ന് പറഞ്ഞാൽ 100 കണക്കിനുള്ള കവിതകളും ശ്ലോകങ്ങളും ഒക്കെ ഓർമ്മ വെക്കണം. പിന്നെ നല്ല മാധുര്യത്തോടു കൂടി അത് പാടാനും പറ്റണം. അത് കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ആലാപനം കേൾക്കുമ്പോൾ തന്നെ ഒരു രസമൊക്കെ തോന്നും. അപ്പോൾ ഇന്നിപ്പോൾ നാട്ടിൽ തന്നെ ഇതൊരു ഡൈയിങ് ആർട്ട് ഫോമാണ്. വളരെ കുറച്ച് ആൾക്കാരെ ഇത് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുള്ളൂ. എൻ്റെ അറിവിൽ അരിയന്നൂർ സദസ് പോലെ ചില ഗ്രൂപ്പ്സ് ഉണ്ട് ഇതിനെ റിവൈവ് ചെയ്യാൻ നോക്കുന്നതും ഇതിൻ്റെ കുറച്ച് പുസ്തകങ്ങളൊക്കെ പ്രകാശനം ചെയ്യുന്നുണ്ട്. സോ ഇറ്റ്സ് എ മാറ്റർ ഓഫ് ഗ്രേറ്റ് പ്രൈഡ് ഫോർ അസ് ദാറ്റ് നമ്മുടെ ടൊറോണ്ടോ നമ്പൂതിരി ഗ്രൂപ്പിൽ അക്ഷരശ്ലോകം പ്രാക്ടീസ് ചെയ്യുന്നവരും ഇതിനെ റിവൈവ് ചെയ്യാനും ഇതിനെ വളരെയധികം എൻതൂസിയാസമോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. സോ ലെറ്റ്സ് വെൽക്കം ആർ അക്ഷരശ്ലോകം ടീം. ദ പാർട്ടിസിപ്പൻസ് ആർ അർജുൻ, വിഷ്ണു, നീലാണ്ടൻ, ധന്യ, മാലിനി, ജയേഷ്, Prasad, Srinath and Manu. Let's welcome our Akshara group. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അക്ഷരശ്ലോകത്തിൻ്റെ നിയമം എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഒന്നും കൂടെ പറയുകയാണ്. ഒരാൾ ചൊല്ലിയ ശ്ലോകത്തിൻ്റെ 3ാമത്തെ വരിയുടെ ആദ്യത്തെ അക്ഷരം വെച്ചാണ് അടുത്ത ആൾ ചൊല്ലുക. അപ്പോൾ ആദ്യത്തെ 2 റൗണ്ട് ഞങ്ങൾ അങ്ങനെയാണ് ചൊല്ലണത്. 3ാമത്തെ റൗണ്ട് എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഒരു ശ്ലോകം ചൊല്ലിയിട്ട് നിർത്തുക. അടിയനിനിയുമുണ്ടാം ജന്മമെന്നാലതെല്ലാം അടിമുതൽ മുടിയോളം നിന്നിലാവട്ടെ തായേ. അടിമലരിണ വേണം താങ്ങുവാൻ മറ്റൊരേടത്തടിയുവതു ഞെരുക്കം മുക്തി സിദ്ധിക്കുവോളം. അഗ്രേ പശ്യാമി തേജോനിബിഡതരകളായ അവലീലോഭനീയം പീയൂഷാപ്ലാവിതോഹം തദനു തദുദരേ ദിവ്യകൈശോരവേഷം. കാരുണ്യാരംഭരമ്യം പരമസുഖരസാസ്വാദരോമാഞ്ചിതാംഗൈരാവീതം നാരദാദ്യൈർ വിലസതുപനിഷത് സുന്ദരീ മണ്ഡലൈശ്ച. തായാട്ടു കാട്ടുന്ന ശിശുക്കളെ താൻ താഠിച്ചു ശിക്ഷിച്ചു വളർത്ത വേണം. നീയെന്നിയേ ശീലമടക്കി വെപ്പാൻ ഈ ആളുകൾക്കിന്നതു സാധ്യമാണോ? മഞ്ഞാളും കാളിയൻ തൻ തലയിലും അതുപോലെ കുറൂരമ്മയാകും കുഞ്ഞാത്തോൽ പാലുകാച്ചും കരികലശമതിനുള്ളിലും തുള്ളിയോനെ. ഇഞ്ഞാനെന്നുള്ള ഭാവക്കറയധികതരം പൂണ്ടുമാലാണ്ടു പോമെൻ നെഞ്ഞാം രംഗത്തു തങ്കത്തളകളിളകി നീ നിത്യവും നൃത്തമാടൂ. ഇല്ലം കത്തി നശിച്ചു വേളിയതിലങ്ങാപെട്ടു തീപെട്ടുഹാ കൊല്ലപ്പെട്ടിതു തീ കെടുത്തുമളവിൽ കൂപത്തിൽ വീണുണ്ണിയും. ഇല്ലയ്യോ വരുവാനിതിൽ പരമെനിക്കിന്നൊന്നും എന്താകിലും ചെല്ലപ്പെട്ടി തുറന്നിരുന്നിനി മുറുക്കട്ടെ മുറയ്ക്കുന്നു ഞാൻ.
ഇല്ലങ്ങളിൽ ചെന്നു നടന്നിരുന്നാൽ ഇല്ലെന്നു ചൊല്ലുന്ന ജനങ്ങളേറും. അല്ലെങ്കിൽ ആഴക്കരി നൽകും അപ്പോൾ, നെല്ലെങ്കിൽ മുഴക്കതു മന്തിനേരം. അരുണകിരണജാലൈരഞ്ജിതാശാവകാശാ ഇതരകലവരാഢ്യാ സ്ഫുലകൽഹാര സംസ്ഥാ ദിവസതു ഹൃദി ബാലാ നിത്യ കല്യാണശീല. ഇമ്മട്ടിൽ മഞ്ഞു വീണിട്ടിടവഴി മുഴുവൻ വെള്ളയായി മാറിയെന്നാൽ തന്മട്ടിൽ മഞ്ഞു മാന്തിയിട്ടുടനടിയവിടം വൃത്തിയായി മാറ്റിടേണം. തൻ്റെ ഇടം കാട്ടിയിട്ടോ മടിയുടെ മലയിൽ കേറിയിട്ടോ മറന്നാൽ എൻ്റെ ഇടം കണ്ടിടാനായി കരുതിയ പണവും കാവലാൾ കൊണ്ടുപോകും. തൃക്കാൽ കൽവീണീടുമന ശിഷ്യനെയും കൃത്താംഗനായി തീർന്ന തനൂജനെയും കാരുണ്യവാത്സല്യ കഷായമായ കണ്ണാൽ നിരീക്ഷിച്ചു കലേശചൂടൻ. കാക്കലും ചില തലയ്ക്കലും പുനരിരുന്നു കൊണ്ടു കരയുന്ന നാൾ കാക്കുമോ മരണകാലമെന്നുടലിതാർക്കു വേണ്ടുവതു കസ്മലം. കാക്കനാനരി വലിക്കയോ പുഴുവരിക്കയോ ചുടുകയോ ദൃഢം കാക്ക കാക്കലുടനാക്കി മൂക്കുതലമേവും എൻ ജനനിയാശ്രയം. കുന്നിക്കും കുറയാതെ കുന്നൊടു കുശുംപേറും കുജം പേരിടും കുന്നിൻ നന്ദിനി കുന്തബാണനു കൊലക്കേസൊന്നു പാസായതിൽ ഒന്നാം സാക്ഷിയതായ നീ കനിവെഴും വണ്ണം കടക്കണ്ണെടുക്കൊന്നെന്നിൽ പെരുമാറണേ. പെരുമനത്തപ്പൻ്റെ തൃപ്പെൺകൊടി ഒരു ചിറകു പിടിച്ചൊടിച്ചു പച്ച ചെറുകിളിയെ ചതി ചെയ്തതെന്തിനയ്യോ. അരുതരുതു വിധേയേ വിധേയനാമേ ഒരു ചെറു ജീവിയോടി വിധം വിരോധം. ആസ്താം താവദീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥാ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യാ ച സംവത്സരീ. ഏകസ്യാപി ന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യാക്ഷമോ ദാതും നിഷ്കൃതിമുന്നതോപി തനയസ്തസ്യൈ ജനന്യൈ നമഃ. ഏണിക്കുട്ടി വിലോല ദൃഷ്ടികൾ മുടിക്കല്ലായി വിളങ്ങിയിടു നീ നാണിക്കുട്ടിയെ നന്മയോടുമിളയിൽ പെട്ടെന്നു സൃഷ്ടിക്കുവാൻ. വാണിക്കിഷ്ടനഹോ രമാഗിരിസുതാരംഭോർവശീ മേനകേന്ദ്രാണി കുട്ടികളെ ചമച്ചു സരസം ശീലിച്ചു പോലിച്ഛയാ. വാണീദേവി സുനീലവേണി സുഭഗേ വീണാരവം കൈതൊഴാം. വാണീ വൈഭവമോഹിനി ത്രിജഗദം നാഥേ വിരിഞ്ചപ്രിയേ. വാണീ ദോഷമശേഷമാശുകളവാൻ എന്നാവിലാത്താദരം വാണിയിടേണം. അതിന്നു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. വാളല്ലൻ സമരായുധം ക്ഷണക്ഷണൽ ധ്യാനം മുഴക്കിയിടുവാനാളല്ലൻ കരവാളു വിറ്റൊരു മണി പൊൻവീണ വങ്ങിച്ചു ഞാൻ. താളം രാഗം ലയശ്രുതി ലയമിവയ്ക്കല്ലാതെയൊന്നിന്നുമിന്നോളക്കുത്തുകൾ തീർക്കുവാൻ കഴികയില്ലൻ പ്രേമതീർത്ഥങ്ങളിൽ.
തണ്ണീർ മുക്കി കുടിക്കുമ്പൊഴുതു കൊടുവിഷം തട്ടി മോഹിച്ചു വീണോരുണ്ണി ഗോപാലനെ കൊണ്ടൊരു ദിനമുടനെ ചെന്നു കാരുണ്യവേകാൽ ഉണ്ണിക്കാൽ കൊണ്ടുവണ്ണം പെരിയ ഭടിവരൻ തന്നെ മർദ്ദിച്ചു പിന്നെ ദണ്ഡം കൂടാതെ യച്ചീടിന പരമവിഭോ നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. ഉദ്ഭൂതകാലാഗ്നിസമാമഹേശ ത്രിനേത്രയുക്തോ ഗിരിശോ അതിശാന്ത ഉജ്ജ്വലഭൂതാനുകൃതിം വിധത്തെ സ്വാത്മാനമാവിശ്യ സുഖം സ്ഥിതം ച. പള്ളിക്കൂടത്തിൽ വച്ചന്നൊരു പരിചയമോർമ്മിച്ചുറങ്ങാതെ നിന്നെ ചൊല്ലിപ്പൂരപ്പറമ്പല നടപലതും ചുറ്റി ഞാൻ രാഗലോലൻ. കല്യേ നീയൊത്തുമേളിപ്പളവെവിടെ വെടിക്കെട്ട വാദ്യങ്ങളെല്ലാം ഇല്ലാതാവുന്നു. സാരസ്വതരസമരുളുന്ന അക്ഷരശ്ലോകമാതേ. തേടി തേടി നടന്നു കാലടി കഴക്കട്ടെ ഭവൽ കീർത്തനം പാടി പാടി വരണ്ടുണങ്ങുകിലുണങ്ങിടട്ടെ ജിഹ്വാഞ്ജലം. കൂടെ കൂടെ നടത്തുമർച്ചന തളർത്തിയിടട്ടെ കൈ രണ്ടുമീ കൂടാത്മാവു വെടിഞ്ഞിടും വരെ ഹരേ നിന്നെ സ്മരിച്ചാവു ഞാൻ. ജീവാധിനായക ഭവാൻ പ്രണിതാതുരാംഗനാവാസമോ മലിനബന്ധ ഗൃഹാന്തരത്തിൽ ഈ വാസ്തവസ്ഥിതി മറന്നിവിടത്തെ വിട്ടു പോവാൻ കഥിക്കരുതു ദാസിയോടൻ ദയാലോ. അഹഹ തലയിലെന്നും യോഗിമാർത്തൻ പദാനുഗ്രമിവനിയലെത്തൻ വിണ്ണുരുമുന്ന പൊക്കം സ്വഹത വിധിവശാലെന്നോർത്തു സന്തപ്തനായി മെയ് സഹജ ജളതമൂലം മൂടിമഞ്ഞാൽ ഹിമാദ്രി. ഭക്തർക്കിഷ്ടം കൊടുക്കും ഭുവനജനനിൻ ചെഞ്ചൊടിക്കും ചൊടിക്കും ദൈത്യന്മാരെ പൊടിക്കും വിരുദിനുമിരുളിൻ പേർ മുടിക്കും മുടിക്കും അത്താടിക്കും തടിക്കും രുചിയുടെ ലഹരിക്കുത്തടിക്കും തടിക്കും നിത്യം കുപ്പാമടിക്കും ഗണപതി വിടുവാനായി മടിക്കും മടിക്കും. പക്ഷിശ്രേഷ്ഠ സ്വയം അവിടെ നീ ഭോഗിലൻ പ്രാണനാഥാം ലക്ഷിച്ചന്യാദൃശ സുഷമ കൊണ്ടാശു ഭൂലോകലക്ഷ്മീ. അക്ഷിത്വന്തം തവ സഫലമാം കിഞ്ചതൽ പ്രാണനെ സംരക്ഷിച്ചുണ്ടാമൊരു ഗുരുതരം പുണ്യവും ഗണ്യമല്ലോ. ആരണ്യം ദരഗഹ്വരോദര തപസ്ഥാനങ്ങളിൽ സൈന്ധവോദാര ശ്യാമള മനോഭിരാമകുളിരോവന്ത പ്രദേശങ്ങളിൽ ആരബ്ധർമുഖമിപ്രപഞ്ചപരിണാമോദ്ഭിന്ന ശസ്ത്രക്രിയാസാരം തേടിയലഞ്ഞു പണ്ടവനിലെ ചൈതന്യമെന്തരിശനം. ഗേയം നിൻ തിരുനാമകീർത്തനമൊഴിച്ചെന്തുള്ളു ഹേ ശ്രീപദേ. പേയം നിൻ മുരളീരവാമൃതമൊഴിച്ചെന്തുള്ളു ഗീതാംബുദേ. ധ്യേയം നിൻ പദപത്മമൊന്നൊഴികെ മറ്റെന്തുള്ളു ദാമോദര. ജ്ഞേയം നിൻ മഹിമാവൊഴിച്ചു പരമെന്താനന്ദരത്നാകര. ഭീഷ്മദ്രോണതട ജയദ്രഥജല ഗാന്ധാരനീലോത്പല ശല്യഗ്രാഹവതി കൃപേണവഹിനി കർണേന വേലാകുല അശ്വത്ഥാമ
വികർണഘോരമകര ദുര്യോധനാവർത്തിനി സ്വത്തീർണാം ഖലു പാണ്ഡവൈരണനദി കൈവർത്തക കേശവ. ഇതില് നീലി ചൊല്ലിയ ഒരു ശ്ലോകം ഇമ്മട്ടിൽ മഞ്ഞ് വീണിട്ടെന്നുള്ള കവിത രചിച്ചത് മഹാകവി ശ്രീയുടെ നാഥനാം ശ്രീനാഥ് തന്നെയല്ലോ.